ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഗോളിന്റെ ഒരു പ്രസക്തി. മെസ്സി ഒരു ഗോൾ എങ്ങനെയെങ്കിലും അടിക്കണമെന്ന് ആരാധകർ മാത്രമല്ല കമന്ററി ബോക്സും പ്രാർത്ഥിക്കുക. അല്ല നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം റൊണാൾഡോയെ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണ് നൈജീരിയക്കെതിരെ ഗോൾ വരുന്നത്. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. ലയണൽ മെസ്സി. It's for Cristiano Ronaldo, and what a stage to get it. Ronaldo, there's the goal, and what a goal from Cristiano Ronaldo. Here comes. വൻമരങ്ങൾ പലതും വീണ് കഴിഞ്ഞ ഈ ലോകകപ്പിൽ ഇനി അവശേഷിക്കുന്ന സൗഭാഗ്യങ്ങളിലൊന്ന്, അവശേഷിക്കുന്ന സൗന്ദര്യങ്ങളിലൊന്ന് ബ്രസീൽ ഇറങ്ങുന്നു. അതുമായി നെയ്മാർ still Neymar, Bakil to Willian, still Willian, yeah, it's Neymar, it's Brazil. Va Dybala con il sinistro, Dybala e la palla.